നമസ്കാരം എല്ലാവർക്കും. തത്വ കോമഡിയുടെ എക്സാം കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഗ്രീൻ റവല്യൂഷൻ. നമുക്ക് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന് ആയിക്കോട്ടെ, ഏതൊരു എക്സാമിനും ആയിക്കോട്ടെ, ഹരിത വിപ്ലവം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. അപ്പൊ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള ഗ്രീൻ റവല്യൂഷൻ, അത് ഞാൻ നന്നായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് എടുത്തൊരു ക്ലാസ് ആണ്, ഒരുപാട് റെഫർ ചെയ്ത് എടുത്തൊരു ക്ലാസ് ആണ്. അപ്പൊ ആ ക്ലാസ് നിങ്ങൾ കണ്ടതിന് ശേഷം, ഇതുവരെ കണ്ടിട്ടില്ലാത്തവരുടെ കാര്യമാണ് കേട്ടോ, അത് കണ്ടതിന് ശേഷം ഇതുകൂടെ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഗ്രീൻ റവല്യൂഷന്റെ മുഴുവൻ പോയിന്റ്സും കിട്ടുന്നതായിരിക്കും. സോ മാർക്ക് നഷ്ടപ്പെടില്ല. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യു പി എസ് സി ലെവലിലുള്ള ചോദ്യങ്ങൾ, അതായത് നമ്മുടെ ഗ്രീൻ റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് യു പി എസ് സി ലെവലിൽ പോലും ചോദിക്കുവാണെങ്കിൽ നമുക്ക് ആൻസർ എഴുതാൻ പറ്റത്തക്ക രീതിയിൽ വേഗത്തിൽ ഉള്ള പോയിന്റ്സ്. ഞാൻ ഡീറ്റെയിൽഡ് വേർഷനിലേക്ക് അല്ല പോകുന്നത്, പരീക്ഷാ പോയിന്റ് ഓഫ് വ്യൂല് നിങ്ങൾക്ക് നമ്മുടെ സിലബസിനകത്ത് അല്ലെ പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന പാറ്റേണിന് വെളിയിലോട്ട് ചോദ്യം ചോദിച്ചാൽ ആൻസർ എഴുതത്തക്ക രീതിയിലാണ് എടുത്തിരിക്കുന്നത്. സോ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവര് ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വേർഷനും വേണമെങ്കിൽ അത് കണ്ടിട്ട് ഇത് കാണാം. അപ്പൊ നമുക്കറിയാവുന്നതുപോലെ തന്നെ ഗ്രീൻ റവല്യൂഷനെ പറ്റിയിട്ട് ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഗ്രീൻ റവല്യൂഷന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? നോർമൻ ബോർലോഗ് ആണ് അല്ലെ. 1960കളിലാണ് ഇത് തുടങ്ങിയത്. ആരാണ് തുടങ്ങിയത്? ഫാദർ ഓഫ് ഗ്രീൻ റവല്യൂഷൻ ഇൻ വേൾഡ് എന്നറിയപ്പെടുന്നത് ആരാണ്? നോർമാൻ ബോർലോഗ് ആണ്. ഇനി അത് ഇന്ത്യയിലേക്ക് വരുമ്പം ഇന്ത്യയിൽ ആരാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത് അല്ലെങ്കിൽ ഇതിനെ ലീഡ് ചെയ്തത്? എം എസ് സ്വാമിനാഥൻ ആണ് അല്ലെ. അപ്പൊ 1970കളിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ 64, 65 ഒക്കെ വരുമ്പോഴത്തേക്കും ഇന്ത്യയിൽ ഗ്രീൻ റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുകയായിരുന്നു ആണല്ലോ. അപ്പം ഒരു പ്രത്യേക കാര്യങ്ങളും ഇവിടെ പറയുകയാണ് കേട്ടോ. 1970ല് ഇദ്ദേഹത്തിന്, അതായത് നോർമൻ ബോർലോഗിന്, നോബൽ പ്രൈസ് കിട്ടിയായിരുന്നു. ഏതിന്റെ ഫലമായിട്ട്? നമ്മുടെ ഗ്രീൻ റവല്യൂഷന്റെ ഫലമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻ ഡെവലപ്പിംഗ് ഹൈ ഈൽഡിംഗ് വെറൈറ്റീസ്, എന്താണ് ഹൈ ഈൽഡിംഗ് വെറൈറ്റീസിനെ ഡെവലപ്പ് ചെയ്തതിനാണ് അദ്ദേഹത്തിന് എന്ത് കിട്ടിയത്? ഏത് ഹൈ ഈൽഡിംഗ് വെറൈറ്റി ആണ്? വീറ്റിന്റെ അല്ലെ, ഗോതമ്പിന്റെ ഹൈ ഈൽഡിംഗ് വെറൈറ്റീസ് ഡെവലപ്പ് ചെയ്തതിന് അദ്ദേഹത്തിന് 1970ല് നോബൽ പ്രൈസ് കിട്ടിയിരുന്നു. ഇനി നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയിൽ ഗ്രീൻ റവല്യൂഷൻ മെയിൻലി ലീഡ് ചെയ്തത് എം എസ് സ്വാമിനാഥനാണ്. ഗ്രീൻ റവല്യൂഷൻ റിസൾട്ടഡ് ഇൻ എ ഗ്രേറ്റ് ഇൻക്രീസ് ഇൻ പ്രൊഡക്ഷൻ ഓഫ് ഫുഡ് ഗ്രെയിൻസ്. എസ്പെഷ്യലി നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഏറ്റവും കൂടുതൽ ഗ്രീൻ റവല്യൂഷൻ കൊണ്ട് നേട്ടമുണ്ടായ അല്ലെങ്കിൽ കൂടുതൽ പ്രൊഡക്ഷൻ കൂടിയ രണ്ട് കാര്യങ്ങൾ ആരൊക്കെയാ? ഒന്ന് വീറ്റും രണ്ടാമത്തേത് റൈസുമാണ്. ഗോതമ്പും അരിക്കുമാണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കൂടിയത്. ഡ്യൂ ടു ദ ഇൻട്രൊഡക്ഷൻ ഇൻ ടു ഡെവലപ്പിംഗ് കൺട്രീസ് ഓഫ് ന്യൂ ഈൽഡിംഗ് വെറൈറ്റി സീഡ്സ്. ഈ അരിയുടെയും ഗോതമ്പിന്റെയും ന്യൂ ഹൈ ഈൽഡിംഗ് വെറൈറ്റി സീഡുകള് ഈ ഒരു ഹരിത വിപ്ലവത്തോടു കൂടി തന്നെ ഡെവലപ്പായി. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രൊഡക്ഷൻ വളരെയധികം കൂടി. അപ്പൊ ആദ്യം ഒരൊറ്റ ആളുടെ പേരെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വീറ്റ് തന്നെ എഴുതുക. ഗോതമ്പിന്റെ പ്രൊഡക്ഷൻ ആണ് ഏറ്റവും കൂടുതൽ കൂടാനായിട്ട് കാരണമായത്. പിന്നെ റൈസും കൂടെ നോട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ ശരിക്കും ഇത് ഏറ്റവും ആദ്യം സക്സസ് ആയത് എവിടെയാണ്? മെക്സിക്കോയിലാണ്. ഏറ്റവും അധികം സക്സസ് ആയത് മെക്സിക്കോയിലും അതിനുശേഷം എവിടെയാണ്? നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലും ആണ്. അപ്പൊ ഗ്രീൻ റവല്യൂഷൻ സ്പ്രെഡിംഗ് ഓവർ ദ പീരീഡ് ഫ്രം 1967 to 68, രണ്ട് ഘട്ടങ്ങളായിട്ടാണ് അല്ലെ ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത്. 67 മുതൽ 68 വരെയും 77 മുതൽ 78 വരെയും ഈ ഒരു കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ ഗ്രീൻ റവല്യൂഷൻ മൊത്തത്തിൽ സ്പ്രെഡ് ആവാൻ തുടങ്ങുന്നത്. അപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് എന്തായിരുന്നു? നമ്മളൊരു ഫുഡ് ഡെഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു രാജ്യമായിരുന്നു. അവിടെ നിന്നും നമ്മുടെ രാജ്യം ഒരു അഗ്രികൾച്ചറലി കുറച്ചുകൂടെ മുന്നോട്ട് വരാൻ കാരണമായത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ഒരു ഗ്രീൻ റവല്യൂഷൻ ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഗ്രീൻ റവല്യൂഷന്റെ പ്രധാനപ്പെട്ട മൂന്ന് ബേസിക് ആയിട്ടുള്ള എലമെന്റ്സ് ചോദിക്കാം. ഒന്നെന്താണ്? ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ട് തന്നെ ഹൈ ഈൽഡിംഗ് വെറൈറ്റി ഓഫ് സീഡ്സ് അഥവാ സീഡ് വിത്ത് ഇംപ്രൂവ്ഡ് ജനറ്റിക്സ്. നമ്മൾ ജനറ്റിക്കലി മാറ്റം വരുത്തി ഹൈ ഈൽഡിംഗ് വെറൈറ്റി സീഡ്സിനെ ഉൽപ്പാദിപ്പിച്ചതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത്, ഗ്രീൻ റവല്യൂഷനകത്ത് ഉണ്ടായ മാറ്റം. രണ്ട്, ഡബിൾ ക്രോപ്പിംഗ് ഇൻ ദ എക്സിസ്റ്റിംഗ് ഫാം ലൈൻ. അതായത് നമ്മൾ പല തരത്തിലുള്ള എന്തുണ്ട്, കൃഷി രീതികളുണ്ട്. അതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്ന എന്തായിരുന്നു? ഡബിൾ ക്രോപ്പിംഗ് ആണ്. എക്സിസ്റ്റിംഗ് ഫാം ലാൻഡിനകത്ത് തന്നെ ഒരേ പാടത്ത് തന്നെ നമ്മൾ എന്താണ് ഉണ്ടാക്കിയത്? ഡബിൾ ക്രോപ്പിംഗ് സിസ്റ്റം കൊണ്ടുവന്നു. അതുപോലെ തന്നെ കണ്ടിന്യൂ എക്സ്പാൻഷൻ ഓഫ് ഫാമിംഗ് ഏരിയാസ്, നമ്മുടെ ആ ഒരു കൃഷിസ്ഥലം എക്സ്പാൻഡ് ചെയ്യുന്നത് കണ്ടിന്യൂസ് ആയിട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ഈ മൂന്ന് എലമെന്റ്സ് കൊണ്ടാണ് നമ്മുടെ ഗ്രീൻ റവല്യൂഷൻ ഇന്ത്യയിൽ ആയിക്കോട്ടെ മെക്സിക്കോയിൽ ആയിക്കോട്ടെ ഡെവലപ്പ് ആവാനായിട്ട് പ്രധാനപ്പെട്ട കാരണം. അപ്പൊ ഞാനിതൊരു റിവിഷൻ മെത്തേഡിലാണ് എടുക്കുന്നത്. വേണ്ട പോയിന്റ്സ് മാത്രമേ നമ്മൾ ഇവിടെ പറയുന്നുള്ളൂ. പറഞ്ഞതുപോലെ തന്നെ ക്ലാസ് കണ്ടിട്ടില്ലാത്തവരുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കയറി ക്ലാസ് കണ്ടതിന് ശേഷം ഇത് കാണുക കേട്ടോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, സ്കീംസ്, ഗ്രീൻ റവല്യൂഷൻ അണ്ടറിൽ ഇന്ത്യയിലുള്ള സ്കീമുകൾ ഏതൊക്കെയാണെന്നാണ്.
പ്രത്യേകിച്ച് നിങ്ങൾ പഠിച്ചു വെക്കേണ്ട ഒരു പേരാണ് കൃഷ്ണോന്നതി യോജന. ഈ കൃഷ്ണോന്നതി യോജന കേൾക്കുമ്പോൾ തന്നെ ഗ്രീൻ റവല്യൂഷൻ ഓർക്കുക. ഹരിത വിപ്ലവവും കൃഷ്ണോന്നതി യോജനയും തമ്മിലാണ് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇത് ശരിക്കും 2005 ഈ കൃഷ്ണോന്നതി യോജന നമ്മുടെ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തത്. ഇന്ത്യയിൽ ഇത് സ്റ്റാർട്ട് മീൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഗവൺമെന്റ് 2005. എന്തിനു വേണ്ടിയിട്ടാണ്? അഗ്രികൾച്ചറൽ സെക്ടേഴ്സിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2005 ഗ്രീൻ റവല്യൂഷൻ കൃഷ്ണോന്നതി യോജന ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, അവതരിപ്പിച്ചത്. അതിനുശേഷം പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഈ ഒരു കൃഷ്ണോന്നതി യോജന എന്ന് പറയുന്ന പദ്ധതിയെ അപ്രൂവ് ചെയ്യുകയും അതിന്റെ അണ്ടറിലായിട്ട്, അതായത് അപ്രൂവ് ദ അംബർല സ്കീം ഗ്രീൻ റവല്യൂഷൻ, അതിന്റെ അണ്ടറിലേക്ക് ഒരു 11 സ്കീമുകൾ ഈ കൃഷ്ണോന്നതി യോജനയുടെ അണ്ടറിലേക്ക് ഒരു കുട പോലെ 11 സ്കീമുകളെ കൊണ്ടുവന്നു. ഓക്കെ, അത് ഓർത്തു വെച്ചേക്കാം. ഇത് 2017 മുതൽ 2020 വരെ ഉള്ള സമയത്ത് നടപ്പിലാക്കണം. അഗ്രികൾച്ചറൽ സെക്ടറിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഗ്രീൻ റവല്യൂഷൻ കൃഷ്ണോന്നതി യോജന 2005 ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ഈ ഒരു അംബർല സ്കീം, അതായത് ഈ ഒരു കൃഷ്ണോന്നതി യോജനയുടെ താഴെ ഒരു 11 പദ്ധതികളെ ആര് കൊണ്ടുവരുന്നു? നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവരികയും 3 സമയം കൊണ്ട്, 2017 തൊട്ട് 2020 വരെ ഉള്ള ഒരു 3 സമയം കൊണ്ട് ഈ ഒരു അഗ്രികൾച്ചറൽ സെക്ടർ ഈ 11 സ്കീമുകളിലൂടെ വളർത്തിക്കൊണ്ടുവരിക, അതായിരുന്നു ലക്ഷ്യം. അതിനായിട്ട് ഏകദേശം ഒരു 33 രൂപയും ഇൻവെസ്റ്റ് ചെയ്തു സെന്റർ. ഓക്കെ ആണല്ലോ. അപ്പൊ 11 സ്കീമുകള് എന്താണെന്ന് നമ്മളോട് ചോദിക്കുവാണെങ്കിൽ ഇനി നിങ്ങൾ അത് തെറ്റിക്കരുത്, ജസ്റ്റ് സ്കീമുകളെങ്കിലും ഓർത്തു വെച്ചേക്ക. സ്കീം നമ്പർ 1, MIDH, മിഷൻ ഫോർ ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് ഓഫ് ഹോർട്ടികൾച്ചർ. അങ്ങനെ ഓർത്തു വെച്ചേക്കുക, ഹോർട്ടികൾച്ചറിനെ ഇംപ്രൂവ്, അതായത് കോംപ്രഹെൻസീവ് ഗ്രോത്ത് ആണ്, ഹോർട്ടികൾച്ചർ സെക്ടറിനെ മൊത്തത്തിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു മിഷൻ, മിഷൻ ഫോർ ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് ഓഫ് ഹോർട്ടികൾച്ചർ. ഇതാണ് ഒന്നാമത്തെ സ്കീം, കൃഷ്ണോന്നതി യോജനയുടെ താഴെയുള്ള ഒന്നാമത്തെ സ്കീം. അടുത്തത് NFSM, എന്താണ് NFSFM? നാഷണൽ ഫുഡ് സെക്യൂരിറ്റി മിഷൻ. അതിനകത്ത് തന്നെ എന്തുണ്ട്? NMOOP എന്ന് പറയുന്ന നാഷണൽ മിഷൻ ഓൺ ഓയിൽ സീഡ് ആൻഡ് ഓയിൽ പാം എന്ന് പറയുന്ന ഒന്നും കൂടെ ഉണ്ടെന്ന് ഓർത്ത് വെച്ചേക്ക. അപ്പൊ NFSM, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി മിഷൻ, മുകളിൽ പറഞ്ഞത് MIDH, മിഷൻ ഫോർ ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് ഓഫ് ഹോർട്ടികൾച്ചർ. മിഷൻ ഫോർ ഇന്റഗ്രേറ്റഡ് ഹോർട്ടികൾച്ചർ എങ്കിലും ഓർത്ത് വെക്കാമല്ലോ, ഇന്റഗ്രേറ്റഡ് ഓർത്ത് വെക്കാമല്ലോ, അപ്പൊ അത് ഓർത്ത് വെച്ചേക്കാം. MIDH, മിഷൻ ഫോർ ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് ഓഫ് ഹോർട്ടികൾച്ചർ. സെക്കൻഡ് വൺ, നാഷണൽ ഫുഡ് സെക്യൂരിറ്റി മിഷൻ, നിങ്ങൾ അത് ഓർത്ത് വെച്ചിരിക്കും, എളുപ്പമല്ലേ? ഫുഡ് സെക്യൂരിറ്റി മിഷൻ, അതിന്റെ അണ്ടറിൽ തന്നെ NMOOP, അതായത് നാഷണൽ മിഷൻ ഓൺ ഓയിൽ സീഡും ഓയിൽ പാമും, ഓയിൽ സീഡും ഓയിൽ പാമിന്റെയും നാഷണൽ മിഷൻ. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് NMSA എന്ന് പറയും, നാഷണൽ മിഷൻ ഫോർ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ. എന്താ സസ്റ്റൈനബിൾ അഗ്രികൾച്ചർ? അതിനുള്ള നാഷണൽ മിഷൻ. ഓക്കെ അല്ലേ? ഇപ്പൊ ഞാൻ ഡീറ്റെയിൽഡ് വേർഷനിലോട്ട് പോകുന്നില്ല, വേണമെങ്കിൽ പറയാം. SMAE എന്ന് പറയുന്നതാണ് അടുത്തത്. എന്താ SMAE എന്ന് പറയുമ്പം? സബ്മിഷൻ ഓൺ അഗ്രികൾച്ചർ എക്സ്റ്റെൻഷൻ, സബ്മിഷൻ ഓൺ അഗ്രികൾച്ചറൽ എക്സ്റ്റെൻഷൻ, അതാണ് അടുത്ത സ്കീം എന്ന് പറയുന്നത്. നെക്സ്റ്റ് SMSP, സബ്മിഷൻ ഓൺ സീഡ് ആൻഡ് പ്ലാന്റിംഗ് മെറ്റീരിയൽ. ഓർത്ത് വെച്ചേക്ക, സബ്മിഷൻ ഓൺ സീഡ്സ് ആൻഡ് പ്ലാന്റിംഗ് മെറ്റീരിയൽ. അടുത്ത SMAM, സബ്മിഷൻ ഓൺ അഗ്രികൾച്ചറൽ മെക്കാനൈസേഷൻ, സബ്മിഷൻ ഓൺ അഗ്രികൾച്ചറൽ മെക്കാനൈസേഷൻ. നെക്സ്റ്റ് SMPPQ എന്ന് പറയും, അതായത് സബ്മിഷൻ ഓൺ പ്ലാന്റ് പ്രൊട്ടക്ഷൻ ആൻഡ് പ്ലാൻ ക്വാറന്റൈൻ എന്ന് പറയും, SMPPQ. അതും പഠിച്ചു വെക്കുക, ഇതെല്ലാം ഞാൻ സ്കീമിന്റെ പേര് പറഞ്ഞു വിടുകയാണ്. ISACES, ഇന്റഗ്രേറ്റഡ് സ്കീം ഓൺ അഗ്രികൾച്ചറൽ സെൻസസ് എക്കണോമിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ്. ISACES, ഇന്റഗ്രേറ്റഡ് സ്കീം ഓൺ അഗ്രികൾച്ചറൽ സെൻസസ് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ്. പേര് കേൾക്കുമ്പോഴെങ്കിലും ഓർത്തോണേ. അടുത്ത ISACE, ഇന്റഗ്രേറ്റഡ് സ്കീം ഓൺ അഗ്രികൾച്ചറൽ കോർപ്പറേഷൻ. നിങ്ങൾ ഇതിത്രയും കാണാൻ പഠിക്കുന്ന പാടാണ്, പക്ഷെ ജസ്റ്റ് ഈ ഷോർട്ട് നെയിമെങ്കിലും എഴുതി വെക്കുക, അതായത് ഓപ്ഷൻ കാണുമ്പോൾ തെറ്റിപ്പോവായിരിക്കാൻ. അടുത്ത ISAM, ISAC ഉണ്ട്, ISAM ഉണ്ട്. AM എന്ന് പറയുമ്പോൾ ഇന്റഗ്രേറ്റഡ് സ്കീം ഓൺ അഗ്രികൾച്ചറൽ മാർക്കറ്റിംഗ്, ഇന്റഗ്രേറ്റഡ് സ്കീം ഓൺ അഗ്രികൾച്ചറൽ കോർപ്പറേഷൻ ആണ് C എന്ന് പറയുമ്പോൾ. ഓക്കെ, അടുത്തത് NEGPA, നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ എന്ന് പറയും. എന്താ NEGPA? നാഷണൽ ഇ ഗവേണൻസ് പ്ലാൻ, NEGPA, നാഷണൽ ഇ ഗവേണൻസ് പ്ലാന്. അപ്പൊ ഇത്രയുമാണ് 11 പദ്ധതികൾ എന്തിന്റെ അണ്ടറിലാ?
കൃഷ്ണോന്നതി യോജന എന്ന് പറയുന്നത് ഹരിത വിപ്ലവത്തിന്റെ ഒരു സ്കീമാണ്. 2005 ഇൻട്രൊഡ്യൂസ് ചെയ്തു. 2017 മുതൽ 2020 വരെ നരേന്ദ്രമോദി സർക്കാർ ഇതിന്റെ കീഴിൽ 11 പദ്ധതികളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അഗ്രികൾച്ചറിനെ ബൂസ്റ്റ് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന കുറച്ച് പദ്ധതികളാണ്. ആ 11 എണ്ണത്തിന്റെയും പേരാണ് നമ്മളിപ്പോ പറഞ്ഞത്. അത് ജസ്റ്റ് ഒന്ന് ഓർത്തു വെച്ചേക്കാം. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഒരു കാര്യം ഓർക്കുക, പോസിറ്റീവ് ഇമ്പാക്ട്സ്, ഗ്രീൻ റെവല്യൂഷന്റെ പോസിറ്റീവ് ഇമ്പാക്ട്സ്. നെഗറ്റീവ് ഇമ്പാക്ട്സും ഉണ്ട്, പോസിറ്റീവ് ഇമ്പാക്ട്സ് മാത്രം ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. പോസിറ്റീവ് ഇമ്പാക്ട്സ് എന്ന് പറയുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ തന്നെ ട്രമെൻഡസ് ആയിട്ട് ക്രോപ്പ് പ്രൊഡക്ഷൻ കൂടി. അതെല്ലാവർക്കും അറിയായിരിക്കും അല്ലെ, ക്രോപ്പ് പ്രൊഡക്ഷൻ എന്തായാലും കൂടിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഇന്ത്യ മുമ്പിലേക്ക് വന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ പോയിന്റ് എന്താ പറയുന്നത്, റെഡ്യൂസ് ഇമ്പോർട്ട് ഓഫ് ഫുഡ് ഗ്രെയിൻസ്. അതുവരെ നമ്മൾ മറ്റ് രാജ്യങ്ങളെയൊക്കെ നമ്മുടെ ഫുഡ് ഗ്രെയിൻസിന് വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നിടത്തു നിന്നും ഇപ്പൊ എന്ത് ചെയ്തു, ഇത് വന്നതോടുകൂടി നമ്മൾ ആ ഒരു ഇമ്പോർട്ട് കുറച്ചു. ദെൻ ബെനിഫിറ്റ് ടു ദ ഫാമേഴ്സ്, അത് ഒബ്വിയസ്ലി നിങ്ങൾക്ക് കിട്ടും. ഫാമേഴ്സിന് ഒരുപാട് ബെനിഫിറ്റ് ഇതുകൊണ്ട് ഉണ്ടായി. എന്തായിരിക്കും ബെനിഫിറ്റ് എന്ന് ഓർക്കാമല്ലോ. അതായത് ഈ ഒരു ഗ്രെയിൻ റെവല്യൂഷൻ വന്നതോടുകൂടിയിട്ട് അവരുടെ ആ ഒരു പ്രൊഡക്ഷൻ കൂടി, അതുകൊണ്ട് തന്നെ അവരുടെ ലെവൽ ഓഫ് ഇൻകം കൂടത്തില്ലേ അല്ലെ. അതായത് അവരുടെ അഗ്രികൾച്ചറൽ പ്രൊഡക്ടിവിറ്റി കുറച്ചുകൂടെ കൂടാനായിട്ട് തുടങ്ങി. കുറച്ച് സ്ഥലമുള്ളവർക്ക് പോലും കൂടുതൽ ഈൽഡ് കിട്ടാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു നിലവാരം കൂടാൻ തുടങ്ങി, പൈസ കൊണ്ടായാലും എല്ലാം കൊണ്ടായാലും. ദെൻ ബെനിഫിറ്റ് കൂടാൻ തുടങ്ങി. ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ അത് ഓർത്ത് വെച്ചിരിക്കുക, ബെനിഫിറ്റ് ടു ദ ഫാമേഴ്സ്. ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി, ഇൻഡസ്ട്രിയൽ ഗ്രോത്ത്. അതായത് നമ്മൾ പറഞ്ഞു പലതരത്തിലും മോഡേൺ ടൂൾസ് ഉപയോഗിച്ചിട്ടാണ് ഗ്രീൻ റെവല്യൂഷനെ നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നത് അല്ലെ. ഹൈൽഡ് വെറൈറ്റീസ് മോഡേൺ ടൂൾസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഗ്രീൻ റെവല്യൂഷൻ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയൽ ഗ്രോത്ത് ഉണ്ടാവാൻ തുടങ്ങി. ഇതൊക്കെ നിർമ്മിക്കാനായിട്ട് എന്ത് വേണം, അതായത് പണ്ട് വെള്ളം കോരി ഒഴിച്ച സമയത്ത് നമ്മളിപ്പോ പമ്പ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ മോട്ടർ വേണം, എഞ്ചിൻ വേണം, പമ്പ് സെറ്റുകൾ വേണം അല്ലെ, ട്രാക്ടറുകൾ വേണം. അപ്പൊ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിന്റെയൊക്കെ പ്രൊഡക്ഷൻ കൂടണ്ടേ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇൻഡസ്ട്രിയൽ ഗ്രോത്തും ഉണ്ടാവാൻ തുടങ്ങി. അഗ്രികൾച്ചറും കൂടി കൂട്ടത്തിൽ തന്നെ ഈ ഒരു മോഡേൺ ടെക്നോളജീസ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഡസ്ട്രീസ് ഡെവലപ്പായി. ഇതൊക്കെ നിർമ്മിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് ഇൻഡസ്ട്രിയൽസ് ഡെവലപ്പ് ആവാൻ തുടങ്ങി. അതുപോലെ തന്നെ ഓർത്തു വെച്ചേക്ക, കെമിക്കൽ ഫെർട്ടിലൈസേഴ്സിന്റെയും അതുപോലെ പെസ്റ്റിസൈഡും ഇൻസെക്ടിസൈഡും വീഡിസൈഡ്സിന്റെ ഒക്കെ ഉപയോഗങ്ങൾ കൂടി. അത് നിങ്ങളുടെ മനസ്സിലേക്ക് വരണം ഇതെല്ലാം തന്നെ കേട്ടോ. പെസ്റ്റിസൈഡും ഇതെല്ലാം തന്നെ കൂടാൻ തുടങ്ങി. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റൂറൽ എംപ്ലോയ്മെന്റ് കൂടാൻ തുടങ്ങി. അതായത് അന്ന് വരെ എംപ്ലോയ്മെന്റ് കുറവായിരുന്നു, പക്ഷെ ഇതൊരു റൂറൽ ഏരിയയിലേക്കൂടെ ഇത് വ്യാപിക്കാൻ തുടങ്ങിയതോടുകൂടി റൂറൽ എംപ്ലോയ്മെന്റ് പതുക്കെ പതുക്കെ കൂടാനായിട്ട് തുടങ്ങി. അപ്പൊ ഇത്രയും പോയിന്റ്സ് നിങ്ങൾ പോസിറ്റീവ് ഇമ്പാക്ട്സ് ആയിട്ട് ഓർക്കുക. നെഗറ്റീവ് ഇമ്പാക്ട്സ് എന്ന് പറയുമ്പോൾ പല നെഗറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ട്, ജസ്റ്റ് ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ. നോൺ ഫുഡ് ഗ്രെയിൻസ് പതുക്കെ ഔട്ട് ആവാനായിട്ട് തുടങ്ങി. ഈ ഫുഡ് ഗ്രെയിൻസിന് മാത്രം പ്രാധാന്യം കൊടുത്തതോട് കൂടിയിട്ട് നോൺ ഫുഡ് ഗ്രെയിൻസ് ഉണ്ടല്ലോ, ഫുഡിന്റെ ആ ഒരു പാർട്ടിനകത്ത് വരാത്ത പല ആൾക്കാരും, കോട്ടനും ജൂട്ടും എല്ലാം തന്നെ ഔട്ട് ആവാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ നമ്മുടെ ഹൈൽഡിംഗ് വെറൈറ്റി എന്ന് പറയുന്നത് പർട്ടിക്കുലർ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. വീറ്റും റൈസും ഈ ബജ്രയും മെയ്സും അങ്ങനെയുള്ളടത്ത് മാത്രമേ ഈ ഹൈ ഈൽഡിംഗ് വെറൈറ്റി സീഡ്സ് ഡെവലപ്പ് ചെയ്തുള്ളൂ. മറ്റ് എടുത്തെല്ലാം തന്നെ ആ ഒരു ലിമിറ്റേഷൻസ് കാണാനായിട്ട് സാധിച്ചു. ദെൻ നമ്മൾ ഓർത്തു വെച്ചേക്കാം, ഈ യൂസേജ് ഓഫ് കെമിക്കൽസ് നമ്മൾ കുറച്ചു മുമ്പ് പോസിറ്റീവ് ഇമ്പാക്ട്സിനകത്ത് പറഞ്ഞു, പക്ഷെ അത് പലപ്പോഴും അത് നെഗറ്റീവ് ആയിട്ട് വരാം അല്ലെ. എക്സസീവ് യൂസേജ് ഓഫ് കെമിക്കൽ ആയിട്ട് വരാൻ തുടങ്ങി. അത് മണ്ണിനെ മാത്രമല്ല മനുഷ്യനെയും ബാധിക്കാനായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ വാട്ടർ കൺസംപ്ഷൻ വളരെ കൂടാൻ തുടങ്ങി. വാട്ടറിന്റെ ലെവല്, അതായത് അതുവരെ ഉപയോഗിച്ചിരുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം നമുക്ക് പലതിനും ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ ഇറിഗേഷൻ സംഭവങ്ങളൊക്കെ കൂടി. ദെൻ ഇമ്പാക്ട് സോയിലിലും ക്രോപ്പ് പ്രൊഡക്ഷനും ഒക്കെ തന്നെ നെഗറ്റീവ് ആയിട്ട്, PH ഒക്കെ മണ്ണിന്റെ കുറയാൻ തുടങ്ങി. കാരണം പെസ്റ്റിസൈഡും വീഡിസൈഡും ഒക്കെ മാക്സിമം കോരി അടിക്കുകയാണ് അല്ലെ. അങ്ങനെ പലയിടത്തും ഇങ്ങനെ ഒരു സംഭവം വന്നു. പിന്നെ നമ്മൾ പറഞ്ഞു എംപ്ലോയ്മെന്റ് കൂടിയെന്ന്. ചില ഏരിയകളിൽ എംപ്ലോയ്മെന്റ് കുറയാൻ കാരണമായി. നമ്മൾ പറഞ്ഞു മോഡേണൈസേഷൻ വന്നതോടുകൂടി മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളിലും മെഷീനിലേക്ക് വന്നപ്പം ചില പെർട്ടിക്കുലർ ഏരിയാസിൽ അത് അൺഎംപ്ലോയ്മെന്റിലേക്ക് നീങ്ങാനായിട്ട് തുടങ്ങി. പിന്നെ ഒബ്വിയസ്ലി ഹെൽത്ത് ഹസാർഡ്സ്. അത് ഞാൻ എന്തിന്റെ ബേസിസിൽ പറയുന്നതെന്ന് അറിയാലോ, പെസ്റ്റിസൈഡുകളും കെമിക്കൽസും ഒക്കെ ഒരുപാട് യൂസ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടി ക്യാൻസറും റീനൽ ഫെയിലിയറും അതുപോലെ സ്റ്റിൽ ബോൺ ബേബീസും ബർത്ത് ഡിഫെക്ട്സും ഒക്കെ ഉണ്ടാവാനായിട്ട് തുടങ്ങി. അപ്പം ഗ്രീൻ റെവല്യൂഷനെ പറ്റിയിട്ട് നമുക്ക് വേണ്ട പോയിന്റ്സ്, അതായത് കവർ ചെയ്തിട്ടില്ലാത്ത പോയിന്റ്സ് ഉൾപ്പെടുത്തിയാണ് ഈ ക്ലാസ് എടുത്തത്. ഞാൻ പറഞ്ഞതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് നേരത്തെ എടുത്തിട്ടുള്ള ഡീറ്റെയിൽഡ് ക്ലാസ് ആണ്, ഞാൻ റെഫർ ചെയ്ത് നന്നായിട്ട് റെഫർ ചെയ്ത് എടുത്തൊരു ക്ലാസ്സാണത്. അതിന്റെ കൂട്ടത്തിൽ ഈ പോയിന്റ്സ് കൂടെ എഴുതി ഒന്ന് പഠിക്കാം. ഇതോടുകൂടി നിങ്ങൾക്ക് ഗ്രീൻ റെവല്യൂഷൻ സെറ്റ് ആവും ഡിഗ്രി വരെയുള്ള എല്ലാ എക്സാംസിനും. സോ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ.